Hi friends, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണ്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണ്. ചായ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ഇത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ഈ റെസിപ്പി ഉണ്ടാക്കുന്നത് വെല്ലത്തിലാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര യൂസ് ചെയ്യാം. വെല്ലത്തിലായതുകൊണ്ട് തന്നെ 2 അണി വെല്ലം എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം അതിന്റെ ഫില്ലിംഗ് ആണ് റെഡിയാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അത് ചൂടായ ശേഷം അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നല്ലോണം ചൂടായി വന്ന ശേഷം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ നേന്ത്രപ്പഴം ഇല്ലേ, അത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒരു വലിയ നേന്ത്രപ്പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ലോണം ഇത് വഴറ്റിയെടുക്കണം. പഴം നെയ്യിൽ കിടന്നിട്ട് നല്ലോണം വാടി വരണം. നല്ലോണം നമ്മളെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഉണ്ടാക്കൂലേ, ആ ഒരു ടൈപ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെല്ലത്തിന്റെ പാവ് കാച്ചി എടുത്തിട്ടുണ്ടായില്ലേ, അത് കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഫുൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല, 1 ഗ്ലാസ് ആണ് ഉള്ളത്. അതിൽ പകുതി മാറ്റി വെച്ചിട്ടുണ്ട്, പകുതി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് അവിലാണ്. മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. ഏത് അവില് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നമുക്കിനി ഇത് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് ചിരകിയ തേങ്ങയാണ്. ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ചെറുതായി പൊട്ടിച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കുന്നില്ല, കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഏലക്ക പൊടിയാണ്. ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ആ വെല്ലത്തിന്റെ ആ മിക്സ് ഇല്ലേ, അതൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് തണിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിത് ഉരുട്ടിയെടുക്കണം. അതിൻ്റെ ഇടയിൽ നമുക്ക് മാവ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 1 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച ആ വെല്ലത്തിന്റെ മിക്സ് ഇല്ലേ, അതിന്റെ പകുതി മാത്രം നമ്മൾ അതിലേക്ക് ചേർത്തിട്ടുള്ളൂ. ബാക്കി പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇനി ഇത് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ഇത് അടിച്ചെടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ കട്ടിയൊന്നും ഇല്ലാണ്ട് നമ്മൾ അടിച്ചെടുക്കണം. അപ്പൊ കുറച്ചായിട്ട് വെല്ലത്തിന്റെ പാവ് ഇട്ട് കൊടുത്തിട്ട് അത് അടിച്ചെടുത്താൽ മതി. കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ മാവ് ഈ ഒരു തിക്നെസ് ആണ് ഉണ്ടാവുക. നമ്മൾ ബോണ്ടയൊക്കെ റെഡിയാക്കൂലേ, ഏകദേശം അതേപോലെ തന്നെയാണ് ഇതിന്റെ പ്രോസസ്സ്. അപ്പൊ നമ്മളെ നേരത്തെ പഴത്തിന്റെ മിക്സ് നല്ലോണം തണിഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഓരോരോ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കണം. ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് വലിപ്പത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ മൈദന്റെ മിക്സിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഞാൻ ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മീഡിയം ടു ലോ സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് വെല്ലം ചേർത്തുകൊണ്ട് പുറം ഭാഗം പെട്ടെന്ന് കളർ ചേഞ്ച് ആയിട്ട് അതൊന്ന് കരിഞ്ഞു പോവും. അതും കുക്കായി കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് 2 ഭാഗവും ഫ്രൈ ചെയ്തെടുക്കണം.
2 ഭാഗവും കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ഞാൻ ഓരോന്നും ചുട്ടെടുക്കുന്നുണ്ട്. പൊതുവെ കുട്ടികൾക്ക് പഴം കഴിക്കാൻ മടിയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിട്ട് അവർ കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെല്ലം യൂസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പഞ്ചസാര വെച്ചിട്ട് ചെയ്യാം. നിങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കാം. അതുപോലെ തന്നെ അവിലും പഴവും മിക്സ് ചെയ്യുന്ന ആ സമയത്ത് നിങ്ങൾക്ക് വെല്ലം ഒഴിവാക്കിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സിന്റെ റെസിപ്പി ആയത്. അപ്പോൾ നമ്മളെ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സ് ആയത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മൈദപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ മടിയാണെങ്കിൽ, കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് വെച്ചിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്.